बीजेपी नेता अध्यापकनु पद्मराजन प्रतिस्थान पालताई पीडन केस वलिया विमर्शन अन्वेषण संबंधी उयर्नोडे वनिता उद्योगस्थरे उल्पड़ी अन्वेषण संघ रूप नल्कि संस्थान सरकार नेरते तन्ने वेंडी कार्यम वैगियाणेंकिलुम नल्ल बुद्धि उंडायि अन्वेषण वनिता उद्योगस्थरे कूड़ी उल्पड़ुत्तान ओडुविल पुलिस मेधावी तीरुमानिच्चिरिक्कुकयाण कासरगोड एसपी आयिट्टुल्ल डी शिल्पयुम कण्णूर नार्कोटिक्स डीवैएसपी रेश्म रमेशुमाण पुतिय अन्वेषण संघत्तिलुल्लत् क्राइम ब्रांच नेतृत्व श्रीजित नेतृत्व अन्वेषण അട്ടിമറികളുടെ വഴികളിലൂടെയാണ് നീങ്ങുന്നത് എന്നുള്ള വലിയ വിമർശനം ഉയരുന്നതിനിടയിലാണ് അന്വേഷണ സംഘത്തിൽ ഈ വനിതാ ഉദ്യോഗസ്ഥരെ കൂടി ഉൾപ്പെടുത്താനുള്ള തീരുമാനം വരുന്നത് നേരത്തെ തന്നെ കേസിൽ ഒരുപാട് സമ്മർദ്ദങ്ങൾക്കൊടുവിൽ പിടിയിലായ പ്രതിയെ രക്ഷിക്കുന്നതിനു വേണ്ടി കുറ്റപത്രത്തിൽ പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ഉൾപ്പെടുത്താതെ എളുപ്പത്തിൽ ജാമ്യം കിട്ടാവുന്ന രീതിയിലാണ് അത് സമർപ്പിച്ചതെന്നും കുറ്റപത്രം സമർപ്പിക്കുന്നതിനു ഒരുപാട് വൈകി എന്നുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു 90 ദിവസങ്ങൾക്കുള്ളിൽ കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ പ്രതിക്ക് സ്വമേധയാ ജാമ്യം ലഭിക്കുന്ന സാഹചര്യമുണ്ട് ഇവിടെ എന്തായാലും 90 ദിവസം ആകുന്നതിന് 1-2 ദിവസം മുൻപ് ആ കുറ്റപത്രം തട്ടിക്കൂട്ടി കോടതിക്ക് മുന്നിൽ സമർപ്പിച്ചു പ്രതിക്ക് പിന്നീട് ജാമ്യവും കിട്ടി കാരണം അത്രമേൽ കഠിനമായ വകുപ്പുകൾ ഒന്നും ചേർത്തിട്ടായിരുന്നില്ല ആ കുറ്റപത്രം സമർപ്പിച്ചത് കുട്ടി മൊഴിമാറ്റി പറയുന്നു എന്നുള്ള ആക്ഷേപം എന്നുള്ള ഒരു കാര്യമാണ് അതിനകത്ത് പോലീസ് കുറ്റപത്രത്തിൽ വലിയ വകുപ്പുകൾ ചുമത്താതിരിക്കുന്നതിനുള്ള കാരണമായി പറയുന്നു പക്ഷേ ഇപ്പോഴും ആ കുട്ടി പറയുന്നു താൻ അന്ന് പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് അതിന്റെ ബന്ധുക്കളോട് ആവർത്തിക്കുന്നുണ്ട് ബന്ധുക്കളും ആ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു കുട്ടി തങ്ങളോട് അന്ന് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും പറയുന്നത് തന്നെ ഉപദ്രവിച്ചു എന്നുള്ളത് അങ്ങനെ ഓരോ ദിവസവും മുഴിമാറ്റി പറയാൻ ഒരു 4-ാം ക്ലാസ്സുകാരിക്ക് കഴിയില്ലല്ലോ എന്ന സാധാരണമായ ചോദ്യം ആ കുടുംബം ഉന്നയിക്കുകയും ചെയ്യുന്നു ഇതിനിടയിൽ തലശ്ശേരി അഡീഷണൽ സെഷൻസ് ജില്ലാ കോടതി ഈ അന്വേഷണം ഫലപ്രദമല്ല എന്ന് കണ്ട് തുടരന്വേഷണം നടത്തണമെന്നുള്ള ഉത്തരവ് വിട്ടു അവിടെയാണ് പ്രശ്നം ഈ ബിജെപി നേതാവായ അധ്യാപകനെ സംരക്ഷിക്കുന്നതിനു വേണ്ടി വലിയ ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള ആരോപണം ഉയർന്നിരുന്നു ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തപ്പോൾ തന്നെ അതിന്റെ അന്വേഷണ ചുമതലയിലേക്ക് ശ്രീജിത്ത് എത്തിയപ്പോൾ തന്നെ ബിജെപിയുമായി അനുഭാവം പുലർത്തുന്ന ഒരു ഉദ്യോഗസ്ഥനാണെന്നും അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം അട്ടിമറിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പുകൾ പല കോണുകളിൽ നിന്നുണ്ടായിരുന്നു പക്ഷേ അപ്പോഴും അന്വേഷണം ആ വഴിക്ക് തന്നെ നടക്കട്ടെ എന്നുള്ളതായിരുന്നു കുട്ടിയെ പോലീസ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുമ്പോൾ കുട്ടി ഒരു കാര്യവും ബന്ധുക്കളോടും മറ്റുള്ളവരോടും മറ്റൊരു കാര്യവും പറയാനുള്ള ഒരു പ്രായമൊന്നും ആയിട്ടില്ല കുട്ടിക്ക് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം അതുകൊണ്ട് തന്നെ ഇവിടെ ബോധപൂർവമായി കുട്ടി മുഴിമാറ്റി പറഞ്ഞു എന്നുള്ള ന്യായം പറഞ്ഞു ഈ കേസ് അന്വേഷണത്തെ അട്ടിമറിക്കുന്നതിനുള്ള നീക്കം പോലീസിന്റെ ഭാഗത്തു നിന്ന് ക്രൈം ബ്രാഞ്ചിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്നുള്ള ആക്ഷേപം സജീവമായി തന്നെ നിലനിൽക്കുകയാണ് അതിനകത്ത് സിപിഎമ്മും ബിജെപിയും തമ്മിലുള്ള ഒത്തുകളി ഉണ്ടായോ എന്നുള്ള ആരോപണം പോലും ശക്തമാണ് പക്ഷേ പാൻമൂർ പോലെയുള്ള ഒരു മേഖലയിൽ സിപിഎം ഒരിക്കലും ആർഎസ്എസിനോ ബിജെപിക്കോ കൂടപിടിച്ചു കൊടുക്കില്ല എന്ന് സിപിഎം നേതാക്കൾ ആണയിട്ട് പറയുന്നു അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ സിപിഎമ്മിന്റെ രാഷ്ട്രീയ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല എങ്കിൽ സ്വാഭാവികമായി പോലീസിന് അത്തരത്തിലുള്ള താല്പര്യം ഉണ്ടാകും ഈ പ്രതിയെ രക്ഷിച്ചെടുക്കാൻ അതിലും വ്യക്തത വേണം അങ്ങനെയാണെങ്കിലും അതിനും ഉത്തരം പറയണം ഭരിക്കുന്ന പാർട്ടിയായ സിപിഎം വലിയ സമ്മർദ്ദം ഉണ്ടാകുമ്പോൾ കോടതി പോലും ഈ അന്വേഷണം തൃപ്തികരമല്ല എന്ന് പറയുമ്പോൾ ബിജെപി നേതാവിനെ രക്ഷപ്പെടാൻ അനുവദിക്കുന്നത് ആര് എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട് ആ ചോദ്യങ്ങൾക്ക് ഈ വനിതാ ഉദ്യോഗസ്ഥർ നേതൃത്വം നൽകുന്ന പുതിയ അന്വേഷണ സംഘത്തിന് ഉത്തരം നൽകാൻ സാധിക്കുമോ എന്നുള്ളതാണ് എല്ലാവരും ഇനി ഉറ്റുനോക്കുന്നത്